ബിസിനസ് ആക്സിലറേഷൻ പ്രോഗ്രാമുമായി കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഓൺടർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് IIM കോഴിക്കോടുമായി സഹകരിച്ചാണ് ബിസിനസ് ആക്സിലറേഷൻ പ്രോഗ്രാം. സംരംഭകർക്ക് ലീഡർഷിപ്പ്, സ്കിൽ മാനേജ്മെന്റ് ട്രെയിനിംഗ് നൽകുന്നു. മാർക്കറ്റിംഗ്, സെയിൽസ്, ഫിനാൻസ് തുടങ്ങി വിവിധ വിഷയങ്ങളിൽ പരിശീലനം ലഭിക്കും. IIMK ലൈവ് വിദഗ്ധർ ഓൺലൈൻ ക്ലാസുകളിലൂടെ പരിശീലനം നൽകും. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം 6 മുതൽ 8 മണി വരെയാണ് ക്ലാസുകൾ. കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത MSMEകൾക്കാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാനാകുക. 50 ലക്ഷം രൂപയ്ക്ക് മേൽ വിറ്റുവരവുള്ള MSMEകൾ ആകണമെന്നതാണ് നിബന്ധന. KIEDയുടെ വെബ്സൈറ്റായ kied.info/ട്രെയിനിംഗ് കലണ്ടറിൽ രജിസ്റ്റർ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി വിളിക്കുക 0484250322 2532890 9846099295 7012376994 kiedtraining@gmail.com എന്ന ഇമെയിലിലോ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 10 ആണ്.